അടുത്ത മോഡലിലേക്ക് വരാം. 50 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 300 മീറ്റർ നീളമുള്ള ഒരു ട്രെയിനിന് എതിർദിശയിൽ 40 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള മറ്റൊരു ട്രെയിനിനെ കടന്നു പോകാൻ എത്ര സമയം വേണം? ചോദ്യത്തിന് വലിയ വലിപ്പമുണ്ട്. സാധാരണ എല്ലാ കണ്ടീഷൻസും ചേർത്തിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ നമുക്ക് എഴുതാതെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. നമുക്ക് കാണേണ്ടത് എന്താണ്? സമയം. അപ്പോൾ ടൈം ഫോർമുല മറ്റൊന്ന് മനസ്സിലേക്ക് വന്നു. ടി സമം d/s. എന്താണ് ഡി? ചോദ്യത്തിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ടോ അതങ്ങ് പ്ലസ് ചെയ്ത് എഴുതുക. ഒരെണ്ണം ഉണ്ടെങ്കിൽ അതെടുക്കും, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ എടുക്കും. ഈ ചോദ്യം നോക്കിയേ, 50 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 300 മീറ്റർ നീളമുള്ള ട്രെയിൻ. അപ്പോൾ 300 മീറ്റർ ഒരു ഡിസ്റ്റൻസ് ആണ്. മറ്റൊരു ട്രെയിൻ ഇവിടെ ഉണ്ട്, എതിർദിശയിലാണ് അവ സഞ്ചരിക്കുന്നത്. എതിർദിശയിൽ സഞ്ചരിക്കുന്ന 40 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 200. അപ്പോൾ ഡിസ്റ്റൻസ് ഏതൊക്കെയാണ്? 300ഉം 200ഉം. രണ്ട് ഡിസ്റ്റൻസുകളുണ്ട്. രണ്ട് ഡിസ്റ്റൻസുകൾ ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? രണ്ടും കൂടെ പ്ലസ് ചെയ്യണം. 300 200 എത്രയാണ്? 500. സോ അപ്പോൾ നമ്മുടെ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടി 500. എന്താ യൂണിറ്റ്? മീറ്റർ ആണ്. 500 മീറ്റർ. ഇനി എന്താണ് നമുക്ക് നോക്കേണ്ടത്? സ്പീഡ്. രണ്ട് സ്പീഡുകളില്ലേ? ഒന്ന് 50 km/h, മറ്റൊന്നോ 40 km/h. അപ്പോൾ നമ്മൾ എന്ത് നോക്കണം? ദിശ. ഏതാ ദിശ? എതിർദിശ. സെയിം ആണെങ്കിൽ നമ്മൾ മൈനസ് ചെയ്യും, ഓപ്പോസിറ്റ് ആണെങ്കിൽ നമ്മൾ പ്ലസ് ചെയ്യും. 50 40 എത്രയാ? 50ഉം 40ഉം എത്രയാ? 90 km/h. ശരിയല്ലേ? ഈ 90 അല്ലേ ഇവിടെ താഴെ എഴുതേണ്ടത്? 90 താഴെ എഴുതി എന്ത് ചെയ്യും? 90 × 5 18 മുകളിൽ. പകരം നമ്മളൊരു ടേബിൾ പഠിച്ചിട്ടുണ്ട്. അതിലുള്ളത് എന്തിനാണ് നമ്മൾ താഴെ എഴുതി സമയം കളയുക? 90 km/h. എത്ര മീറ്റർ പെർ സെക്കൻഡാ? 25. സോ ആ 25 താഴെ എഴുതി. ദെൻ 50ൽ 25 2 പ്രാവശ്യം. അതിനാൽ ഉത്തരം 20 സെക്കൻഡ്. ചോദ്യം നോക്കിയേ, 50 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 300 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ, ആ ട്രെയിനിന് എതിർദിശയിൽ 40 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള മറ്റൊരു ട്രെയിനിനെ കടന്നു പോകാൻ വേണ്ട സമയമാണ്. ടൈം കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ്. രണ്ട് ഡിസ്റ്റൻസുകളുണ്ട്, 300 200, കൂട്ടി എഴുതി നമ്മൾ 500 എന്ന് എഴുതി. രണ്ട് സ്പീഡുകളുണ്ട്, 50ഉം 40ഉം. പ്ലസ് ചെയ്ത് നമ്മൾ 90 എന്ന് എഴുതി. എന്താ പ്ലസ് ചെയ്യാൻ കാരണം? എതിർദിശയായതിനാൽ. 90 കൺവെർട്ട് ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ട്? ചോദ്യത്തിൽ മീറ്റർ എന്ന വാക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ 25. 500 ഡിവൈഡഡ് ബൈ 25, ഉത്തരം 20 സെക്കൻഡ്. നോക്കാം, ഈ മോഡലിലെ മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. 40 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിനിന് 32 കിലോമീറ്റർ വേഗത്തിൽ എതിർദിശയിൽ സഞ്ചരിക്കുന്ന 100 മീറ്റർ നീളമുള്ള മറ്റൊരു ട്രെയിനിനെ കടന്നു പോകാൻ വേണ്ട സമയം എന്ത്? അപ്പോൾ ചോദ്യം വ്യക്തമാണ്. നമുക്ക് കാണേണ്ടത് സമയമാണ്. സമയം, ടൈം കാണേണ്ട ഇക്വേഷൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ് ആണ്. ഈ ചോദ്യത്തിൽ ഡിസ്റ്റൻസുകൾ രണ്ടെണ്ണം ഉണ്ടെന്ന് നമുക്ക് അറിയാം. 200 മീറ്ററും 100 മീറ്ററും. അപ്പോൾ 200ഉം 100ഉം എത്രയാണ്? 300 മീറ്റർ. മറ്റൊന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ചോദ്യത്തിൽ എന്ത് വാക്കുണ്ട്? മീറ്റർ എന്ന വാക്കുണ്ട്. ഇനി നമുക്ക് സ്പീഡ് വേണം. നോക്കൂ, ഇവിടെ എതിർദിശയാണ്. അപ്പോൾ പ്ലസ് അല്ലേ ചെയ്യുക? 40 കിലോമീറ്ററും 32 കിലോമീറ്ററും. 40ഉം 32ഉം കൂടെ പ്ലസ് ചെയ്താൽ എന്താ ലഭിക്കുക? 72 km/h. ശരിയല്ലേ? നമ്മൾ ടേബിളിലുള്ള ഒരു വാല്യൂ ആ വരുന്നത് 72. 72 എത്രയ്ക്ക് തുല്യമാണ്? 72 × 5/18 20 ആണെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ശരിയാണോ? അപ്പം 300 ഡിവൈഡഡ് ബൈ 20. 0 വെട്ടി 30/2. ആൻസർ 15 സെക്കൻഡുകൾ. വ്യക്തമാണല്ലോ. കാണേണ്ടത് ടൈമാണ്. ടൈം കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ്. രണ്ട് ഡിസ്റ്റൻസുകൾ ചോദ്യത്തിലുണ്ട്, രണ്ടും കൂടെ പ്ലസ് ചെയ്തു. 200ഉം 100ഉം 300. രണ്ട് സ്പീഡുകൾ ചോദ്യത്തിലുണ്ട്, 40ഉം 30ഉം. രണ്ടും കൂടെ പ്ലസ് ചെയ്തു 72. 72നെ നമ്മൾ കൺവെർട്ട് ചെയ്തു. എത്രയാണത്? 20 ആണ്. 300 ഡിവൈഡഡ് ബൈ 20, 15 സെക്കൻഡ്. നോക്കാം, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 20 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിനിന് എതിർദിശയിൽ 16 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 100 മീറ്റർ നീളമുള്ള മറ്റൊരു ട്രെയിനിനെ കടന്നു പോകാൻ എത്ര സമയം വേണം? കാണേണ്ടത് സമയമാണ്. സമയം കാണേണ്ട ഇക്വേഷൻ ടൈം കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ്. ശരിയാണ്, നിങ്ങൾക്കറിയാം. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഴുതാതെ തന്നെ എടുക്കാൻ പറ്റും. രണ്ട് ഡിസ്റ്റൻസ് ഉണ്ട്, 200 മീറ്ററും 100 മീറ്ററും. എന്താ 200 100ഉം? 300. ഡിസ്റ്റൻസുകൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ പ്ലസ് അല്ലേ? ദെൻ 300 എന്ത് വാക്കാ? മീറ്റർ. ഇനി നമുക്ക് വേണ്ടത് സ്പീഡാണ്. രണ്ട് സ്പീഡുകളാണ് ഉള്ളത്, 20 km/hഉം 16 km/h. രണ്ട് സ്പീഡുകൾ ഉണ്ടെങ്കിൽ ഡയറക്ഷൻ നോക്കണം, എതിർദിശ. അപ്പോൾ പ്ലസ് അല്ലേ? 20ഉം 16ഉം 36 km/h. ഇവിടെ മീറ്റർ ഉണ്ട്, കൺവെർട്ട് ചെയ്യണം. 36 എത്രയ്ക്ക് തുല്യമാ? 10. ആൻസർ എന്ത് കിട്ടും? 30 സെക്കൻഡുകൾ എന്ന് കിട്ടും.
നമ്മൾ ആദ്യം കണ്ട ആ 3 പോയിന്റ് മാത്രം പഠിച്ചിരുന്നാൽ മതി. ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഏകദേശം PSC ചോദിക്കുന്ന എല്ലാ മോഡലുകളും നമുക്ക് വളരെ ഈസിയായി ആൻസർ ചെയ്യാൻ സാധിക്കും. നോക്കാം, നമുക്ക് അടുത്ത മോഡലിലേക്ക് വരാം. 36 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 20 സെക്കൻഡുകൾ കൊണ്ട് വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നുപോയാൽ ട്രെയിനിന്റെ നീളം എന്താ? നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, എന്ത് നമുക്ക് കാണണം? എന്താ കാണേണ്ടേ? നീളം. നീളത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ ഡിസ്റ്റൻസ് എന്നല്ലേ? അപ്പൊ നമുക്ക് ഡിസ്റ്റൻസ് കാണണം. എന്താണ് ഡിസ്റ്റൻസിന്റെ ഇക്വേഷൻ? ഡിസ്റ്റൻസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം അല്ലെ? ഡിസ്റ്റൻസ് ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് നീളം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ആണ്. അപ്പൊ ഡിസ്റ്റൻസ് കാണാൻ എന്താ ചെയ്യുക? സ്പീഡ് ഇൻറ്റു ടൈം ആണ്. അപ്പൊ ഈ ചോദ്യത്തിൽ നിന്ന് സ്പീഡും ടൈമും അവിടെ എടുത്ത് എഴുതി കഴിഞ്ഞാൽ ആൻസർ കിട്ടേണ്ടതല്ലേ? നോക്കൂ, ഈ ചോദ്യത്തിലെ സ്പീഡ് എത്ര? 36 km/h. ഈ ചോദ്യത്തിലെ ടൈം എത്ര? 20 സെക്കൻഡുകൾ. അത് രണ്ടും ഇവിടെ എഴുതാം. പക്ഷെ നമ്മൾ പഠിച്ച റൂൾ നമ്മൾ മനസ്സിലുണ്ടാവണം. ഒരു ചോദ്യത്തിനകത്ത് മീറ്റർ എന്നോ സെക്കൻഡ് എന്നോ ഒരു വാക്കുണ്ടെങ്കിൽ km/h മീറ്റർ/സെക്കൻഡിലേക്ക് മാറ്റണം. ഓർക്കുന്നുണ്ടാകും, ഒരു ചോദ്യത്തിനകത്ത് മീറ്റർ എന്നോ സെക്കൻഡ് എന്നോ ഒരു വാക്കുണ്ടെങ്കിൽ km/h മീറ്റർ/സെക്കൻഡിലേക്ക് മാറ്റണമെന്നല്ലേ പഠിച്ചത്? ഈ ചോദ്യത്തിനകത്ത് സെക്കൻഡ് എന്ന വാക്ക് കിടക്കുന്ന കണ്ടോ? അപ്പൊ 36 km/h കൺവെർട്ട് ചെയ്യേണ്ടി വരില്ലേ? ക്ലിയർ ആണ്. 36 km/h 36 × 5/18. ഇതാണ് എഴുതി ചെയ്ത് 10 നമ്മൾ എടുക്കുക. ഇല്ലെങ്കിൽ നമ്മളൊരു ടേബിൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ 36 km/h എത്രയാണ്? 10 മീറ്റർ/സെക്കൻഡ്. ടൈം എത്രയാണ്? 20. 10 × 20 ഉത്തരം എന്താ? 200 മീറ്റർ. 200 മീറ്റർ. ക്ലിയർ ആണ്. ഇത്രയേ ഉള്ളൂ. ഡിസ്റ്റൻസ് കാണാൻ സ്പീഡ് ഇൻറ്റു ടൈം. സ്പീഡ് ഈ ചോദ്യത്തിൽ 36 km/h, ടൈം ഈ ചോദ്യത്തിൽ 20 സെക്കൻഡുകൾ. ഇവ ഗുണിച്ചാൽ ഉത്തരം കിട്ടും. ഗുണിക്കുന്നതിന് മുമ്പ് കണ്ടീഷൻസ് ഓർത്ത് നോക്കുക. ചോദ്യത്തിനകത്ത് സെക്കൻഡ് എന്നൊരു വാക്കുണ്ട്. അപ്പോൾ km/h എങ്ങോട്ട് മാറ്റണം? മീറ്റർ/സെക്കൻഡിലേക്ക് മാറ്റണം. മാറ്റാൻ നമുക്കറിയാം. ഇൻറ്റു 5/18. ആ ടേബിൾ നമുക്കറിയാം. ടേബിൾ ഉപയോഗിക്കുന്ന കംഫർട്ടബിൾ. സോ 36 കണ്ടു 10. സോ 200 × 10 ആൻസർ 20 × 10 ആൻസർ 200 മീറ്റർ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 54 km/h വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 10 സെക്കൻഡുകൾ കൊണ്ട് വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോയി എങ്കിൽ ട്രെയിനിന്റെ നീളം എന്ത്? അപ്പൊ നമുക്ക് കാണേണ്ടത് ട്രെയിനിന്റെ നീളമല്ലേ? നീളം കാണാൻ നമുക്കറിയാം. ഡിസ്റ്റൻസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം. സ്പീഡും ടൈമും ചോദ്യത്തിൽ നോക്കി എഴുതിയാൽ മതി. നോക്കൂ, സ്പീഡ് 54 km/h, ടൈം 10 സെക്കൻഡ്. ചോദ്യത്തിനകത്ത് സെക്കൻഡ് എന്ന വാക്കുണ്ട്. അപ്പോൾ km/h മീറ്റർ/സെക്കൻഡിലേക്ക് മാറ്റണം. ശരിയാണല്ലോ? ദെൻ 54 km/h ടേബിളിലുള്ളതാണ് 15. ദെൻ അല്ലെങ്കിൽ 54 × 5/18 നമുക്ക് അപ്പോൾ 15 എന്ന് കിട്ടും. ഇൻറ്റു 10 ടൈം 10 ആണ്. അപ്പൊ 15 × 10 ആൻസർ എന്ത് കിട്ടും? 150 മീറ്റർ. നോക്കിയേ, ആ ടേബിളും ബാക്കി കാര്യങ്ങളും എല്ലാം കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയുള്ള എല്ലാ ചോദ്യവും ഇത് ഉൾപ്പെടെ നമുക്ക് എഴുതാതെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് പഠിച്ചു വെക്കേണ്ടത്. ഞാൻ ഇത്രയും വേഗത്തിൽ പറയാനുള്ള ഒരു റീസൺ ഇതാണ്, കോൺസെൻട്രേഷൻ കൂടാൻ വേണ്ടിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 72 km/h വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 20 സെക്കൻഡുകൾ കൊണ്ട് വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോയാൽ ട്രെയിനിന്റെ നീളം എന്ത്? കാണേണ്ടത് നീളം അല്ലെങ്കിൽ ഡിസ്റ്റൻസ്. ഡിസ്റ്റൻസ് കാണേണ്ട ഇക്വേഷൻ സ്പീഡ് ഇൻറ്റു ടൈം. ശരിയാണല്ലോ? ഈ ചോദ്യത്തിലെ സ്പീഡ് 72 km/h. ഈ ചോദ്യത്തിലെ ടൈം 20 സെക്കൻഡ്. അപ്പോൾ സെക്കൻഡ് എന്ന വാക്കുള്ളത് കൊണ്ട് km/h കൺവെർട്ട് ചെയ്യേണ്ടതല്ലേ? 72 × 5/18 ടേബിളിലുള്ള വാല്യൂ എന്താ? 72 × 5/18 എന്ന് പറഞ്ഞാൽ 20 ഇൻറ്റു ടൈം 20. ആൻസർ എന്ത് കിട്ടും? 400 മീറ്റർ. 400 മീറ്റർ. ഈ മോഡല് വ്യക്തമാണ്. നമുക്ക് അടുത്ത മോഡലിലേക്ക് വരാം. 36 km/h വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 200 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 30 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോയാൽ ട്രെയിനിന്റെ നീളം എന്ത്? ചോദ്യം ഒരിക്കൽ കൂടി. 36 കിലോമീറ്റർ വേഗത്തിൽ ഒരു ട്രെയിൻ സഞ്ചരിക്കുന്നുണ്ട്. 200 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ ആ ട്രെയിൻ 30 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകുന്നു എങ്കിൽ ട്രെയിനിന്റെ നീളം എന്ത്? നമ്മളോട് നോക്കേണ്ടത് എന്താ? നമുക്ക് കാണേണ്ടത് നീളം, അതായത് ഡിസ്റ്റൻസ്. ഡിസ്റ്റൻസ് കാണേണ്ട ഇക്വേഷൻ എന്താണ്? സ്പീഡ് ഇൻറ്റു ടൈം. അത് നമുക്കറിയാം. അപ്പോൾ ഈ ചോദ്യത്തിൽ നിന്ന് സ്പീഡും ടൈമും എടുത്തെഴുതിയാൽ നമുക്ക് ഉത്തരമായി.
എന്താണ് ഈ ചോദ്യത്തിലെ സ്പീഡ്? 36 km/h. എത്രയാണ് ഈ ചോദ്യത്തിലെ സമയം? 30 സെക്കൻഡുകൾ. അപ്പൊ ചോദ്യത്തിനകത്ത് സെക്കൻഡ് എന്ന വാക്ക് കിടക്കുന്ന കണ്ടായിരുന്നോ? എങ്കിൽ km/h എങ്ങോട്ട് കൺവെർട്ട് ചെയ്യണം? m/s കൺവെർട്ട് ചെയ്യണം. ഈ 36 km/h നമുക്ക് കാണാതെ അറിയാം 10 m/s അല്ലെങ്കിൽ 36 × 5/18 അപ്പോഴും 10 തന്നെയാണ് കിട്ടുക. അപ്പൊ നമ്മൾ ഇവിടുത്തെ സ്പീഡ് 10, നമ്മളെ ടൈം എത്രയാണ്? 30. 10 × 30 നമ്മുടെ ഉത്തരം 300 മീറ്റർ. എന്താണ് ഈ 300 മീറ്റർ? ആകെ നീളമാണ്, ടോട്ടൽ ഡിസ്റ്റൻസ് ആണ് 300 മീറ്റർ. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ട്രെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ 300 മീറ്റർ നീളമുള്ള ട്രെയിൻ ആയിരിക്കുമായിരുന്നു അത്. എന്നാൽ ട്രെയിനോടൊപ്പം പ്ലാറ്റ്ഫോമോ ബ്രിഡ്ജോ ടണലോ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ രണ്ടിൻ്റെയും കൂടെ ഉള്ള നീളമാണ് ഈ 300 മീറ്റർ. അപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ലഭിക്കുക ടോട്ടൽ ഡിസ്റ്റൻസ് ആണ്. ഒരു ഒബ്ജക്റ്റേ ഉള്ളൂ എങ്കിൽ അതിൻ്റെതും ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പം നമ്മുടെ ചോദ്യത്തിൽ മറ്റൊരു ഡേറ്റ കൂടെ തന്നാലേ ചോദ്യം ശരിയാവും. തന്നിട്ടുണ്ട് ഇവിടെ 200 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം അല്ലേ? അപ്പോൾ ഒരു ട്രെയിനും പ്ലാറ്റ്ഫോമും ഉണ്ട്. ഇവിടെ തന്നിരിക്കുന്ന 200 മീറ്റർ ഏതാണ്? പ്ലാറ്റ്ഫോമിന് 200 മീറ്റർ ഉണ്ട്. അപ്പൊ ആകെ നീളം 300ഉം അതിൽ 200 മീറ്റർ പ്ലാറ്റ്ഫോമും നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ ട്രെയിനിന്റെ നീളം എങ്ങനെ കാണും? ഈ 300ൽ നിന്ന് തന്നിരിക്കുന്ന 200 കുറച്ചാൽ മതി. 300 - 200 ആൻസർ 100 മീറ്റർ. വ്യക്തമാണ്. അപ്പോൾ ഇവിടെ ട്രെയിനിന്റെ നീളം 100 മീറ്റർ, പ്ലാറ്റ്ഫോമിന്റെ നീളം 200 മീറ്റർ, ആകെ നീളം 300 മീറ്റർ. വ്യക്തമാണ് ഈ ചോദ്യം. ഇവിടെ നമുക്ക് കാണേണ്ടത് നീളമാണ്. ഡിസ്റ്റൻസ് കാണേണ്ട ഇക്വേഷൻ സ്പീഡ് ഇൻറ്റു ടൈം. സ്പീഡ് 36 കൺവെർട്ട് ചെയ്ത് 10 ആക്കി. ടൈം 30. 10 × 30 300 മീറ്റർ ആകെ നീളം. അതിൽ 200 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോമിന്റെ നീളം കുറയ്ക്കുമ്പോൾ 100 മീറ്റർ ആണ് ട്രെയിനിന്റെ നീളം എന്ന് നമുക്ക് ലഭിക്കും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 90 km/h വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 300 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 20 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകുന്നുവെങ്കിൽ ട്രെയിനിന്റെ നീളം എന്ത്? ഇവിടെ നമുക്ക് കാണേണ്ടത് ട്രെയിനിന്റെ നീളമാണ്. നീളം അഥവാ ഡിസ്റ്റൻസ് കാണേണ്ട ഇക്വേഷൻ സ്പീഡ് ഇൻറ്റു ടൈം ആണ് എന്ന് നമുക്കറിയാം. ഈ ചോദ്യത്തിലെ സ്പീഡ് 90 km/h. ഈ ചോദ്യത്തിലെ ടൈം 20 സെക്കൻഡ്. ചോദ്യത്തിനകത്ത് സെക്കൻഡ് ഉണ്ട്. അപ്പോൾ km/h കൺവെർട്ട് ചെയ്യണ്ടേ? 90 km/h നമുക്ക് 25 എന്ന് അറിയാം. അറിയാത്ത ആൾക്കാർ 90 × 5/18 സോൾവ് ചെയ്യുന്നു. ആൻസർ 25 എന്ന് കിട്ടുന്നു. ശരിയാണല്ലോ. അപ്പൊ സ്പീഡ് 25. ദെൻ ടൈം എന്ന് പറയുന്നത് എത്രയെന്ന് കിട്ടി? 20. 25 × 20 500 മീറ്റർ. എന്താണ് 500 മീറ്റർ? ടോട്ടൽ ഡിസ്റ്റൻസ് 500 മീറ്റർ. ഈ ചോദ്യത്തിൽ പറയുന്നു 300 മീറ്റർ പ്ലാറ്റ്ഫോമിനുണ്ട്, എന്നാൽ ടോട്ടൽ ഡിസ്റ്റൻസ് 500 ഉണ്ട്. വ്യക്തമാണല്ലോ. ദെൻ അപ്പൊ 500 മീറ്ററിൽ 300 മീറ്റർ ആരുടേതാണ്? പ്ലാറ്റ്ഫോമിൻ്റെതാണ്. അപ്പൊ ബാക്കി ആയിരിക്കില്ലേ ട്രെയിനിന്റെ നീളം? എന്താ ട്രെയിനിന്റെ നീളം? 500 - 300 ആൻസർ 200 മീറ്റർ. അപ്പൊ ഇവിടെ ട്രെയിനിന് 200 മീറ്റർ നീളമുണ്ട്, പ്ലാറ്റ്ഫോമിന് 300 മീറ്റർ നീളമുണ്ട്, ആകെ നീളം 500 മീറ്റർ ആണ്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മോഡലാണ്. അപ്പോൾ വ്യക്തമാണ്. ഡിസ്റ്റൻസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം. സ്പീഡ് 25, ടൈം 20. 25 × 20 500 മീറ്റർ ടോട്ടൽ ഡിസ്റ്റൻസ്. അതിൽ ഈ തന്നിരിക്കുന്ന 300 മീറ്റർ പ്ലാറ്റ്ഫോമിൻ്റെതാണ്. അപ്പോൾ ബാക്കി വരുന്ന 200 ആയിരിക്കും ആരുടെ നീളം? ട്രെയിനിൻ്റെ നീളം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 72 km/h വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 100 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 30 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോയാൽ ട്രെയിനിന്റെ നീളം എന്ത്? ചോദ്യം നീളം അഥവാ ഡിസ്റ്റൻസ് ആണ് കാണേണ്ടത്. ഡിസ്റ്റൻസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ഈ ചോദ്യത്തിലെ സ്പീഡ് 72 km/h. ഈ ചോദ്യത്തിലെ ടൈം 30 സെക്കൻഡ്. അപ്പോൾ 72 km/h 30 സെക്കൻഡ്. 30 സെക്കൻഡ് ആണല്ലോ. അപ്പോൾ 72 km/h കൺവെർട്ട് ചെയ്യണ്ടേ? 72 × 5/18 നമുക്ക് അറിയാവുന്നതാണ് 20 ആണ്. ശരിയാണല്ലോ. അപ്പൊ 20 × 30 ആൻസർ 600 മീറ്റർ. അപ്പൊ ഇവിടെ 600 മീറ്റർ ആണ് ഡിസ്റ്റൻസ്. ആ 600 മീറ്ററിൽ 100 മീറ്റർ ആരുടെ ഡിസ്റ്റൻസ് ആണ്? പ്ലാറ്റ്ഫോമിന്റെ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ബാക്കിയുള്ളതാവില്ലേ ട്രെയിന്? എന്താ ബാക്കി ട്രെയിനിന്റെ നീളം? 600ൽ നിന്ന് 100 മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടും 500 മീറ്റർ നീളമാണ് ഇവിടെ ട്രെയിനിനുള്ളത്. നമുക്ക് അടുത്ത മോഡലിലേക്ക് വരാം. 300 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 30 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോയാൽ ട്രെയിനിന്റെ വേഗത എന്ത്? അപ്പോൾ നമുക്കിവിടെ കാണേണ്ടത് വേഗത അല്ലെങ്കിൽ സ്പീഡാണ്. ചോദ്യത്തിൽ കൂടെ 300 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ
30 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകുന്നു എങ്കിൽ ട്രെയിനിൻ്റെ വേഗത. അപ്പോൾ നമുക്ക് കാണേണ്ടത് സ്പീഡല്ലേ? സ്പീഡ് കാണേണ്ട ഇക്വേഷൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. നമുക്കറിയാം S=D/T. അപ്പോൾ ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസും ടൈമും എടുത്താൽ നമുക്ക് ആൻസർ കിട്ടേണ്ടതാണല്ലോ. എന്താണ് ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ്? 300 മീറ്റർ. എന്താണ് ഈ ചോദ്യത്തിലെ ടൈം? 30 സെക്കൻഡ്. ഒരു ഡിസ്റ്റൻസ് ഒരു ടൈമേ ഉള്ളൂ. അപ്പം 300 മീറ്ററും 30 സെക്കൻഡ്. ചോദ്യത്തിനകത്ത് സെക്കൻഡ് ഉണ്ട്, ഇപ്പുറത്ത് മീറ്റർ. ഒരേ യൂണിറ്റിലാണ് കിടക്കുക, മീറ്റർ പെർ സെക്കൻഡ്, മീറ്ററും സെക്കൻഡ്. അപ്പോൾ ഒരു കൺവേർഷനും ആവശ്യമില്ല, ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ ഡിസ്റ്റൻസ് 300 മീറ്റർ, ടൈം 30 സെക്കൻഡ്. ശരിയല്ലേ? ക്യാൻസലായിപ്പോയി. ആൻസർ 10. 300/30 10. എന്താ യൂണിറ്റ്? മീറ്ററും സെക്കൻഡും വരുമ്പോൾ 10 മീറ്റർ പെർ സെക്കൻഡ്. 10 എല്ലാവർക്കും കിട്ടും, പക്ഷെ ബാക്കിയാണ് പ്രശ്നം. 10 km/h എന്ന ഓപ്ഷനിൽ തന്നാൽ തെറ്റാണ്. 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. എങ്ങനെ കിട്ടി? ചോദ്യത്തിൽ മീറ്റർ സെക്കൻഡുമാണുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും, മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഓപ്ഷനിൽ 10 മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. അല്ല, കുറച്ചുകൂടി നല്ല ചോദ്യ പേപ്പറിലാണെങ്കിൽ ചിലപ്പോൾ ഈ 10 മീറ്റർ പെർ സെക്കൻഡിനെ ഒരു km/h കൺവേർട്ട് ചെയ്യും പറയും അല്ലേ. നമുക്ക് കിലോമീറ്ററിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ 5/18 ആണെങ്കിൽ ഇത് നേരെ തിരിച്ചാണ്. 10 × 18/5. അപ്പോൾ എത്ര കിട്ടും? 36 km/h. വ്യക്തമാണ്. അപ്പോൾ km/h ഇത് തരണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഓപ്ഷനിൽ 36 km/h എന്നാ തരിക, 10 എന്നല്ല. 10 എന്താണ്? മീറ്റർ പെർ സെക്കൻഡ്. ശ്രദ്ധിച്ചേ, സ്പീഡ് കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം ആണ്. ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ് 300 മീറ്റർ ആണ്. ഈ ചോദ്യത്തിലെ ടൈം 30 സെക്കൻഡ് ആണ്. 300/30. ആൻസർ 10 മീറ്റർ പെർ സെക്കൻഡ്. അതിന് km/h കൺവേർട്ട് ചെയ്യണമെങ്കിൽ × 18/5. അപ്പോൾ എന്തായി മാറും? അത് 36 km/h ആയി മാറും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 500 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 20 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോയാൽ ട്രെയിനിൻ്റെ വേഗത എന്ത്? നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതുപോലെയാണ്. എന്താ കാണേണ്ടത്? വേഗത, സ്പീഡ് കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. എന്താണ് ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ്? 500 മീറ്റർ. എന്താണ് ഈ ചോദ്യത്തിലെ ടൈം? 20 സെക്കൻഡ്. സെയിം യൂണിറ്റ് ആണ്, ക്യാൻസൽ ചെയ്തു പോയി. 50/2 25 മീറ്റർ പെർ സെക്കൻഡ്. മീറ്റർ സെക്കൻഡ് മറന്നു പോകരുത്, മീറ്ററും സെക്കൻഡുമാണ് ചോദ്യത്തിലെ യൂണിറ്റ്. അപ്പോൾ ഇവിടെ എന്തേ വരൂ? 25 മീറ്റർ പെർ സെക്കൻഡ്. ഇതിനെ km/h മാറ്റിയാൽ നമുക്കറിയാം × 18/5 90 km/h ആണെന്ന് നമുക്കറിയാം. അതിൽ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 400 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 40 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകുന്നു എങ്കിൽ ട്രെയിനിൻ്റെ വേഗത എന്ത്? 400 മീറ്റർ നീളമാണ് ട്രെയിനുള്ളത്. അത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളിനെ കടന്നു പോകുന്നു 40 സെക്കൻഡുകളോട്. കാണേണ്ടത് സ്പീഡ്. സ്പീഡ് കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ് 400 മീറ്റർ. ഈ ചോദ്യത്തിലെ ടൈം 40 സെക്കൻഡ്. 400/40 10. എന്താ യൂണിറ്റ്? മീറ്റർ പെർ സെക്കൻഡ്. 10 മീറ്റർ പെർ സെക്കൻഡ് ഓപ്ഷനിൽ കാണണം. അല്ലെങ്കിൽ 36 km. എന്താ 36? 10 × 18/5. വേഗത km/h മാറ്റിയാൽ 36 km/h. വ്യക്തമാണ്. നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം. 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 150 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 35 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകും എങ്കിൽ ട്രെയിനിൻ്റെ വേഗത എന്ത്? വീണ്ടും വേഗതയുടെ അടുത്ത മോഡലാണ്, സ്പീഡാണ് കാണേണ്ടത്. ഇവിടെ ട്രെയിനിന് 200 മീറ്റർ നീളമുണ്ട്. ആ ട്രെയിൻ കടന്നു പോകുന്നത് ഒരു പ്ലാറ്റ്ഫോമിനെയാണ്. ആ പ്ലാറ്റ്ഫോമിന് 150 മീറ്റർ നീളമുണ്ട്. ഇത് കടന്നു പോകാൻ എടുക്കുന്ന ആകെ സമയം 35 സെക്കൻഡുകളാണ് എങ്കിൽ ട്രെയിനിൻ്റെ വേഗത എന്ത്? നമുക്ക് പുതുതായിട്ടൊന്നും പഠിക്കാനില്ല, ആദ്യം പഠിച്ച 3 പോയിന്റ് തന്നെ. എന്താ കാണേണ്ടേ? വേഗത, സ്പീഡ് സമം ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. എന്താണ് ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ്? ഒരെണ്ണം ഉണ്ടോ രണ്ടെണ്ണം ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. 200 മീറ്റർ നീളമുള്ള ട്രെയിനും 150 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം. അപ്പോൾ നമ്മൾ പഠിച്ചത് എന്താ? ഒരു ഡിസ്റ്റൻസ് ആണെങ്കിൽ അതെടുക്കാനും, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് പ്ലസ് ചെയ്യാനും അല്ലേ. അപ്പോൾ 200ഉം 150ഉം കൂടെ പ്ലസ് ചെയ്തു. എത്ര കിട്ടി? 350 മീറ്റർ. ശരിയാണ്. ഇനി നമുക്ക് എന്ത് വേണം? ടൈം വേണം. ചോദിച്ചു ഒരു ടൈമേ ഉള്ളൂ. എത്രയാ ടൈം? 35. സോ 350 ഡിവൈഡഡ് ബൈ 35 ക്യാൻസലായി പോയി. എന്താ ആൻസർ? 10 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിനിന് 150 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 35 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകാമെങ്കിൽ ആ ട്രെയിനിൻ്റെ വേഗത 10 മീറ്റർ പെർ സെക്കൻഡ്. അല്ലെങ്കിൽ ഇത് കൺവേർട്ട് ചെയ്താൽ 36 km/h. അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
300 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 200 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 25 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോയാൽ ട്രെയിനിന്റെ വേഗത എന്ത്? നമ്മളിപ്പോൾ കണ്ട മോഡൽ തന്നെയാണ്. എന്താ കാണേണ്ടത്? സ്പീഡ് കാണണം അല്ലെ. സ്പീഡ് കാണേണ്ട ഇക്വേഷൻ എന്താ? ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. നമ്മൾ ഈ ചോദ്യം നോക്കിയിട്ട് ഡിസ്റ്റൻസ് ഒന്ന് പറയാൻ പറ്റുമോ നോക്കിയേ. ഡിസ്റ്റൻസ് എത്രയാ? 300ഉം 200ഉം. എത്രയാ ഡിസ്റ്റൻസ്? 500 മീറ്റർ. ഇനി വേണ്ടത് ടൈം അല്ലേ. എത്രയാ ടൈം? 25 സെക്കൻഡ്. 500/25 ഉത്തരം 20 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഈ ട്രെയിനിന്റെ വേഗത 20 മീറ്റർ പെർ സെക്കൻഡ്. ഓപ്ഷനിൽ ഒരു മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റിയാലും നിങ്ങൾ ചെയ്യും. 20 × 18/5 ശരിയല്ലേ? നമ്മൾ ആ ടേബിളിൽ ഉണ്ട്, റൈറ്റ് ലെഫ്റ്റേ ഉള്ളൂ. 20 മീറ്റർ പെർ സെക്കൻഡ് 72 കിലോമീറ്റർ പെർ അവർ. അപ്പൊ ചോദ്യം വ്യക്തമാണ്. സ്പീഡാണ് കാണേണ്ടത്. സ്പീഡ് കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. ഇവിടെ 300 200 ഡിസ്റ്റൻസ്. 300 200 കൂടെ പ്ലസ് ചെയ്യുമ്പോൾ 500. 500 ഡിവൈഡഡ് ബൈ 25. ആൻസർ 20 മീറ്റർ പെർ സെക്കൻഡ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 100 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ 15 സെക്കൻഡുകൾ കൊണ്ട് കടന്നുപോയാൽ ട്രെയിനിന്റെ വേഗത എന്ത്? വേഗത എന്നാൽ സ്പീഡ് അല്ലെ. സ്പീഡ് കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. ദെൻ ഇവിടുത്തെ ഡിസ്റ്റൻസ് രണ്ടെണ്ണം ഉണ്ട്, 200ഉം 100ഉം. എത്ര കിട്ടും? 300. ടൈം 15. 300/15 ഉത്തരം 20 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ വ്യക്തമാണ്. ഇവിടെ ഒരു ഡിസ്റ്റൻസ് ഉള്ള ചോദ്യവും തരാം. അപ്പോൾ വഴിയരികിൽ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വ്യക്തി എന്നോ മരം എന്നോ പോസ്റ്റ് എന്നൊക്കെ പറയും. ഇനി 2 ഡിസ്റ്റൻസ് തന്നാൽ അതനുസരിച്ച്, ഒരു ഡിസ്റ്റൻസ് തന്നാൽ അത് മാത്രം എടുക്കുകയും 2 തന്നാൽ അത് പ്ലസ് ചെയ്ത് മുന്നോട്ട് പോവുകയും വേണം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 10 സെക്കൻഡ് കൊണ്ടും 300 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോമിനെ 30 സെക്കൻഡ് കൊണ്ടും കടന്നു പോകുന്നു എങ്കിൽ ട്രെയിനിൻ്റെ വേഗത എന്ത്? ഈ ചാപ്റ്ററിൽ തന്നെ ഒരുവിധം നന്നായി ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത്. അതായത് ഒരു നിലവാരമുള്ള ചോദ്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. PSC ചോദിച്ചതിൽ പ്ലാറ്റ്ഫോമിൽ ഒരു വ്യക്തി നിൽപ്പുണ്ട്. ദാറ്റ് മീൻസ് ഇതൊരു പ്ലാറ്റ്ഫോം ആണെന്ന് വിചാരിക്കുക. ഈ പ്ലാറ്റ്ഫോമിൽ ഒരു വ്യക്തി നിൽപ്പുണ്ട്. ഈ വ്യക്തിയെ ഒരു ട്രെയിൻ 10 സെക്കൻഡുകൾ കൊണ്ട് കടന്നു പോകും. എന്നാൽ ഈ പ്ലാറ്റ്ഫോമിൻ്റെ നീളം 300 മീറ്റർ ആണ്. ഈ പ്ലാറ്റ്ഫോമിനെ കടന്നു പോകാൻ ഈ ട്രെയിനിന് 30 സെക്കൻഡ് എടുക്കും. എങ്കിൽ ട്രെയിൻ എത്ര വേഗത്തിലാണ് സഞ്ചരിക്കുക? 2 കാര്യങ്ങൾ പറയും. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള 2 കാര്യങ്ങൾ. ഒരു വ്യക്തിയെ കടന്നു പോകാൻ ഈ ട്രെയിനിന് 10 സെക്കൻഡ് മതി. എന്നാൽ 300 മീറ്റർ നീളമുള്ള ഈ പ്ലാറ്റ്ഫോമിനെ കടന്നു പോകണമെങ്കിൽ അതിന് 30 സെക്കൻഡ് വേണം. എങ്കിൽ ആ ട്രെയിൻ എത്ര വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്? അപ്പോൾ PSCയുടെ മുൻവർഷ ചോദ്യങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു മോഡലാണ്. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നോക്കാം. നമ്മൾ പഠിച്ച കൺസെപ്റ്റ് മതി, വേറെ റൂളൊന്നും വേണ്ട. പടം വരച്ച് അതെങ്ങനെ സോൾവ് ചെയ്യുന്നതൊന്നുമില്ല. നിങ്ങൾക്ക് കാണേണ്ടത് വേഗത, സ്പീഡ്. കാണേണ്ട ഇക്വേഷൻസ് മറന്നിട്ടില്ല. ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ് എത്രയാണ്? ഒരൊറ്റ ഡിസ്റ്റൻസേ ഉള്ളൂ. ഏതാണത്? 300 മീറ്റർ. ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 10 സെക്കൻഡ് കൊണ്ടും 300 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം. അപ്പോൾ 300 മാത്രമല്ലേ ഉള്ളൂ. ഡിസ്റ്റൻസ് 300 എന്ന് എഴുതി. ഇനി നമുക്ക് എന്ത് വേണം? ടൈം വേണം. ടൈം എത്ര ടൈമുണ്ട്? 2 ടൈമുണ്ട്. കണ്ടായിരുന്നല്ലോ, 10 സെക്കൻഡും 30 സെക്കൻഡും. ടൈമിന് നമ്മളൊരു റൂള് പഠിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ടാവും. 2 ഡിസ്റ്റൻസുകളാണെങ്കിൽ പ്ലസ്, 2 ടൈമുകളാണെങ്കിൽ മൈനസ്. അപ്പോൾ എന്ത് ചെയ്യണം? 30-ൽ നിന്ന് ഈ 10 കുറയ്ക്കണം. 30-ൽ നിന്ന് 10 കുറച്ച് എത്ര? 20. 300 ഡിവൈഡഡ് ബൈ 20. ആൻസർ 15 മീറ്റർ പെർ സെക്കൻഡ്. ഇത്രയേ ഉള്ളൂ. സ്പീഡ് കാണണം. സ്പീഡ് കാണേണ്ട ഇക്വേഷൻസ് ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. ഡിസ്റ്റൻസ് ഇവിടെ 300 മീറ്റർ ആണ്. ടൈം ഇവിടെ 2 എണ്ണം ഉണ്ട്, 30 സെക്കൻഡും 10 സെക്കൻഡും. സോ സമയത്തിൻ്റെ റൂള് ഡിഫറൻസ് എടുക്കണം എന്നുള്ളത് കൊണ്ട് 30-ൽ നിന്ന് 10 കുറച്ചു, 20. 300 ഡിവൈഡഡ് ബൈ 20. ആൻസർ 15 മീറ്റർ പെർ സെക്കൻഡ്. ഒരു പക്ഷേ അതിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ നമ്മൾ കഴിഞ്ഞ ചോദ്യങ്ങളിലൊക്കെ കണ്ടതാണ്. × 18/5 54 കിലോമീറ്റർ പെർ അവർ എന്ന് ലഭിക്കുമായിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 7 സെക്കൻഡ് കൊണ്ടും 140 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോമിനെ 14 സെക്കൻഡ് കൊണ്ടും കടന്നു പോകുമെങ്കിൽ ട്രെയിനിൻ്റെ വേഗത എന്ത്? ഇപ്പോൾ എഴുതാതെ ചെയ്യാൻ അറിയാമായിരിക്കാം. അതായത് സ്പീഡ് കാണണം, വേഗത. ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. എത്രയാണ് ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ്? 140 മീറ്റർ ഡിവൈഡഡ് ബൈ ടൈം. 2 ടൈമുകളുണ്ട്, 14 സെക്കൻഡും 7 സെക്കൻഡും. 2 ടൈമുകളുണ്ടെങ്കിൽ ടൈം ഡിഫറൻസ് അല്ലേ എടുക്കുക. 14-ൽ നിന്ന് 7 കുറച്ചാൽ 7. 140/7 എത്ര കിട്ടും? 20. എന്താ യൂണിറ്റ്? മീറ്റർ പെർ സെക്കൻഡ്.
അപ്പോൾ ഈ ട്രെയിനിന്റെ വേഗത 20 മീറ്റർ പെർ സെക്കൻഡ്. സ്പീഡ് കാണാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം ആണ്. ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ് 140 മീറ്റർ ആണ്. ടൈം രണ്ടെണ്ണം ഉണ്ട്, 14ഉം 7ഉം. സമയ വ്യത്യാസം എടുത്തു 7. 140 ഡിവൈഡഡ് ബൈ 7, ആൻസർ 20 മീറ്റർ പെർ സെക്കൻഡ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ 5 സെക്കൻഡ് കൊണ്ടും 200 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോമിനെ 15 സെക്കൻഡ് കൊണ്ടും കടന്നു പോകുന്നു എങ്കിൽ ട്രെയിനിന്റെ വേഗത എന്ത്? അപ്പോൾ നമുക്ക് മുൻപ് കണ്ട ചോദ്യം പോലെ തന്നെയാണ്. വേഗത, സ്പീഡാണ് കാണേണ്ടത്. ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. എത്രയാണ് ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ്? 200 മീറ്റർ ആണ് ഈ ചോദ്യത്തിലെ ഡിസ്റ്റൻസ്. ടൈം എന്താണ്? 1 ആണോ 2 ആണോ? 2 എണ്ണം ഉണ്ട് അല്ലെ. അപ്പൊ ടൈം ഡിഫറൻസ് അല്ലേ എടുക്കുക. 15 - 5 10. 200/10, ആൻസർ 20 മീറ്റർ പെർ സെക്കൻഡ്. വ്യക്തമാണ്. ഇത്രയും കാര്യങ്ങളാണ് ട്രെയിൻ എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് ഒരു മത്സര പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ച് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ആ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കേണ്ടത്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ഒരു പാർട്ട് മാത്രമാണ് ട്രെയിൻ. അപ്പോൾ നമുക്ക് തോന്നാം ഒരു ട്രെയിൻ എയിൽ നിന്ന് ബിയിലേക്ക്, തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക്, ആ ചോദ്യം ഒന്നും പറഞ്ഞില്ലല്ലോ. അതെല്ലാം ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ടതാണ്. ട്രെയിൻ എന്ന് പറയുന്ന ചോദ്യമുണ്ടെങ്കിൽ ആ ട്രെയിനിന്റെ ലെങ്ത് ഉണ്ടാവണം, അല്ലെങ്കിൽ ട്രെയിനും മറ്റു ചോദ്യവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ട്രെയിനുമായി ബന്ധപ്പെട്ട് ഈ 10 മോഡലുകളാണ് നമുക്ക് PSC പരീക്ഷയുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടതായി വരിക.